വാട്സപ്പ് യൂട്യൂബ് നമ്മളിപ്പം ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അൺബോക്സിങ് വീഡിയോ എന്ന് പറയുമ്പോൾ സാംസങ്ങിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ ആ രീതിയിലാണ് ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, തമ്പനയിലൊക്കെ കണ്ടിട്ടാണല്ലോ വരുന്നത്. ഒരു സാംസങ്ങിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ M31s. അത് നമ്മുടെ ബോക്സ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. സാംസങ് M31s ബോക്സാണ് ഈ കാണുന്നത്. ഞാനത് ആമസോണിൽ പർച്ചേസ് ചെയ്തതാണ്. ഇത് നമുക്ക് വേരിയൻറ്റ് വരുന്നത് 8GB റാം 128GB സ്റ്റോറേജ് വരുന്ന ഒരു വേരിയൻ്റാണ് വരുന്നത്. കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ആ ഒരു ഐറ്റമാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. ഇതിന് വരുന്നത് നമുക്ക് 21,500 രൂപയാണ് വരുന്നത്. 21,500 ആമസോണിൽ. ആദ്യമൊക്കെ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രൈം മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും 21,500 കൊടുത്താൽ 8GB വേരിയൻറ്റ് കിട്ടും. ഇതിന് താഴെ 6GB വേരിയൻ്റ് ഉണ്ട്. അതിന് 19,500 വരുന്നത്. പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നുമില്ല. അത് 6GB ആണ്, ഇത് 8GB ആണെന്നുള്ള ഒരു വ്യത്യാസം തന്നെയുള്ളൂ. ഇപ്പോൾ നമ്മൾ 8GB എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ തന്നെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ബോക്സ് വരുന്നത്. ബോക്സ് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് ചുറ്റുഭാഗത്തൊന്നും എഴുതിയിട്ടൊന്നുമില്ല ഇതിൽ എന്തൊക്കെയുള്ളതെന്നുള്ള ഐറ്റങ്ങളാണ്. അത് നമുക്ക് തുറന്ന് നോക്കുമ്പോൾ അറിയാം. സാംസങ് M31s എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നമുക്ക് ആ പ്രൊഡക്റ്റ് ഏതാണെന്ന് 8GB 128GB സ്റ്റോറേജ് അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോക്സ് തന്നെ. അതിൻ്റെ യൂഷ്വലായിട്ടുള്ള ഒരു ഇപ്പോൾ ഇറങ്ങുന്ന ടൈപ്പുള്ള ഒരു ഗ്രാഫിക്സ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്നത് യൂസർ മാനുവലാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിപ്പോകുന്നതാണെന്ന് തോന്നുന്നത്. ഞാൻ ഒരു വട്ടം അയച്ചു വെച്ചതാണല്ലോ. സംഭവം ഇങ്ങനെയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതാണ് വരുന്നത്. നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വരുന്നത് ഫോൺ ആണ്. നമ്മുടെ ഫോൺ വരുന്നത് അത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. റൈറ്റ്സ് ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻറ്റിൻ്റെ കളറാണിത്. ഒരു ഗ്ലാസി ഫിനിഷ് പോലെയാണ്, പക്ഷേ ഗ്ലാസ് അല്ല, ഗ്ലാസ്റ്റിക്കോ അങ്ങനെ എന്താണ് അവർ പറയുന്നത്. പ്ലാസ്റ്റിക്കും അല്ല ഗ്ലാസ്സും അല്ല, അങ്ങനത്തെ ഒരു തരം ഡിസൈൻ കാണാൻ പക്ഷേ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോൺ തൽക്കാലം മാറ്റി വയ്ക്കാം. പിന്നെ എന്തൊക്കെയുള്ളത് നോക്കാം. ഇത് നമുക്ക് കേസും അല്ലെങ്കിൽ ഇത് മുട്ടിക്കാനുള്ള ഗ്ലാസ്സോ അങ്ങനെയൊന്നും നമുക്ക് വരുന്നില്ല. ഒരു സിം ഇജക്ടർ പിന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഫാസ്റ്റ് ചാർജർ വരുന്നുണ്ട്. ഫാസ്റ്റ് ചാർജർ, സൂപ്പർ ഫാസ്റ്റ് ചാർജർ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്ങിന് എഴുതിയിട്ടുള്ള ഒരു ചാർജർ വരുന്നുണ്ട്. 25 വോൾട്ടിൻ്റെയാണ് വരുന്നത്. ഇത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടൈപ്പ് സി ടു ടൈപ്പ് സി കേബിളാണ് വരുന്നത്. രണ്ടറ്റും ടൈപ്പ് സി ആയിട്ടുള്ള ഒരു കേബിൾ വരുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ബോക്സിലുള്ളൂ. നമുക്കൊരു കേസോ അല്ലെങ്കിൽ നമുക്ക് ഇത് മാറ്റി നമുക്ക് ഫോൺ എടുക്കാം. അപ്പം നമുക്ക് കേസ് വരുന്നില്ല, ടെമ്പർ ഗ്ലാസ് വരുന്നില്ല. ഇനി ഇത് മുട്ടിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് വേണമെങ്കിൽ പരിശോധിച്ച് നോക്കാം. അത്രേ പറ്റുള്ളൂ. നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്താൽ ഇങ്ങനെ പോകുന്നത് അതൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോണ്. എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിൽ വരുന്നത് നമുക്ക് ഒരു ഫിംഗർ പ്രിൻറ്റ് സ്കാനറോട് കൂടിയിട്ടുള്ള ഒരു പവർ ബട്ടണും പിന്നെ ഇത് വോളിയം ബട്ടണുമാണ്. പിന്നെ ഈ സൈഡ്
പ്ലെയിനാണ്, വേറെ ഒന്നുമില്ല ഇവിടെ. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ ഒരു മൈക്രോഫോൺ വരുന്നുണ്ട്. ജലം ഹലോ, ഇവിടെ ഒരു മൈക്രോഫോൺ വരുന്നുണ്ട്. ഈ സൈഡിൽ വരുന്നത് സിം ഇടാനുള്ളതാണ്, സിം ഇടാനുള്ള സിം ട്രേ. പിന്നെ ഈ സൈഡ് പ്ലെയിനാണ്. പിന്നെ ഇവിടെ വരുന്നത് ടൈപ്പ് സിയുടെ ഒരു പോയിൻ്റ് വരുന്നുണ്ട്, ടൈപ്പ് സിയുടെ ഒരു പോയിൻ്റ്. പിന്നെ നമുക്ക് മൈക്രോഫോൺ വരുന്നുണ്ട്, സ്പീക്കർ വരുന്നുണ്ട്. പിന്നെ നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് വരുന്നുണ്ട്. പിന്നെ 3.5 mm ഓഡിയോ ജാക്ക് വരുന്നുണ്ട്. ഇത് ഇപ്പോഴത്തേലൊന്നും അധികം പെട്ടെന്ന് കാണാൻ പറ്റാത്തതാണ്, പ്രത്യേകിച്ച് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിൽ തീരെ നമ്മൾ കാണാറില്ല. അപ്പോൾ ഇത് നമുക്ക് ഗെയിം കളിക്കുകയാണെങ്കിലും അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് 3.5 mm ഓഡിയോ ജാക്ക്. ഡിസൈൻ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു നല്ല ഡിസൈനാണ്. കാരണം ഗ്ലാസ് സ്റ്റിക്ക് ആണെങ്കിലും അത്യാവശ്യം നല്ല ഡിസൈനാണ്. ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പോട് കൂടിയിട്ട് അതൊരു സ്ക്വയറാണ്, പക്ഷേ എഡ്ജോളൊക്കെ നമുക്കൊന്ന് റൗണ്ട് ചെയ്തിട്ട് നല്ല ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഞങ്ങളുടെ പ്ലെയിനാണ്. ഇവിടെ ഞങ്ങളുടെ ഒരു സിൽവർ കളർ ഇങ്ങനെ വന്നിട്ട് ലൈറ്റ് ബ്ലൂ അങ്ങനെ ഡാർക്ക് ബ്ലൂ ആയിട്ട് ഈ എഡ്ജിലെത്തുമ്പോൾ ഡാർക്ക് ബ്ലൂ ആവുന്ന ഒരു തരം പാറ്റേണാണ് അവരെടുത്ത് പോകുന്നത്. ഫിംഗർ പ്രിൻ്റ് ഇഷ്ടംപോലെ ഇതിന് പതിയുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് ഡിസൈൻ ആയതുകൊണ്ടായിരിക്കാം നമ്മൾ തൊടുന്നിടത്തൊക്കെ ഇഷ്ടംപോലെ ഫിംഗർ പ്രിൻ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുള്ളവർ ഒരു ബാക്ക് കേസ് വാങ്ങിച്ചിടുക ആയിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്. സാംസങ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ഫുൾ വ്യൂ ഡിസ്പ്ലേ ആണ്. നമുക്ക് പഞ്ച് ഹോളായിട്ടാണ് സെൽഫി വരുന്നത്, ഒരു പഞ്ച് ഹോളാണ്. നമുക്കപ്പോൾ ഇത് ഓണാക്കി നോക്കാം. ഫസ്റ്റ് തന്നെ സാംസങ് ഗാലക്സി M31s എഴുതുന്നുണ്ട്. സെക്യൂർഡ് ബൈ നോക്സ്, ഒരു സെക്യൂരിറ്റിയാണ്. പവേർഡ് ബൈ ആൻഡ്രോയിഡ് എഴുതുന്നുണ്ട്. സെക്യൂർഡ് ബൈ നോക്സ് ആണെന്നുണ്ടോ സാംസങ് എഴുതിയിരുന്നു. അപ്പോൾ നമ്മൾ ഫോൺ സെറ്റപ്പ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ സെറ്റപ്പ് ചെയ്തതിന് ശേഷം വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. 1 UI 2.1 ആൻഡ് ആൻഡ്രോയിഡ് 10 ഇപ്പോൾ നമ്മുടെ സാംസങ് M31s വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു ഇൻ്റർഫേസ് തന്നെയാണ്. ഇനി ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഇതിൻ്റെ ഈ ക്യാമറ എന്ന് പറയുന്നത് 64 മെഗാപിക്സലിൻ്റെ ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഇത് സോണിയുടെയാണ് വരുന്നത്. ഈ 64 മെഗാപിക്സലിൻ്റെ പ്രൈമറി ക്യാമറ, പിന്നെ നമുക്ക് വരുന്നത് 12 മെഗാപിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറ, പിന്നെ നമുക്ക് 5 മെഗാപിക്സലിൻ്റെ ഒരു ഡെപ്ത് സെൻസർ, പിന്നെ ഒരു 5 മെഗാപിക്സലിൻ്റെ മാക്രോ ലെൻസ്. അങ്ങനെ 4 ക്യാമറയാണ് നമുക്ക് ബാക്ക് സൈഡിൽ വരുന്നത്. ഫ്രണ്ടിലെ ഈ പഞ്ച് ഹോൾ ക്യാമറയായിട്ട് വെച്ചിരിക്കുന്ന സെൽഫി ക്യാമറയിൽ 32 മെഗാപിക്സലിൻ്റെ ആണ് വെച്ചിരിക്കുന്നത്. 32 മെഗാപിക്സലാണ് നമുക്ക് ഫ്രണ്ടിൽ പഞ്ച് ഹോളായിട്ട് കിട്ടുന്നത്. വളരെ നല്ലൊരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്. സാംസങ്ങിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റിയെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഡിസ്പ്ലേനെ പറ്റി പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ AMOLED ഇൻഫിനിറ്റി O എന്ന് വിളിക്കുന്നത്, അതായത് ഇവർ പഞ്ച് ഹോളിൻ്റെ ഉദ്ദേശിക്കുന്നതാണ് ഇൻഫിനിറ്റി O ഡിസ്പ്ലേ. ഫുൾ HD പ്ലസ് സൂപ്പർ AMOLED ഇൻഫിനിറ്റി O ഡിസ്പ്ലേ. അതാണ് നമുക്ക് M31s സാംസങ് നമുക്ക് തരുന്നത്. ഇത് മൊത്തം വലിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൻ്റെ സൈസ് 6.5 ഇഞ്ചാണ് വരുന്നത്. പിന്നെ നമുക്ക് ക്യാമറ ഫീച്ചറുകൾ ഇതിൽ ഇവർ കുറേ പറയുന്നുണ്ട്. ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ എന്നുള്ള നിലയ്ക്ക് അവരിറക്കിക്കൊണ്ടായിരിക്കാം
ക്യാമറ ഫീച്ചർ എന്ന് പറഞ്ഞൊരു സിംഗിൾ ടേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ മോഡൊക്കെ ഉണ്ട് നമുക്കിതിൽ ക്യാമറയിലായിട്ട്. പിന്നെ നമുക്ക് കുറേ ഫിൽറ്റേഴ്സ് വരുന്നുണ്ട്. പിന്നെ വ്ളോഗേഴ്സിനൊക്കെ ഒരു ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാക്ക് ക്യാമറയിൽ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് സെൽഫി ക്യാമറ ഓൺ ചെയ്യാൻ സാധിക്കും. അതും വീഡിയോ കട്ടാവാതെ തന്നെ നമുക്ക് സെൽഫി ക്യാമറ ഓൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ബാക്ക് ക്യാമറയിലും ഫ്രണ്ട് ക്യാമറയിലും വിഷ്വൽസ് വീഡിയോ കട്ടാകാതെ തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. അത് വ്ളോഗേഴ്സിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചേഴ്സാണ്. പിന്നെ നമുക്കിതിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ ഞാൻ പറഞ്ഞു 10 ആണെന്ന് പറഞ്ഞു. കാണിച്ചു തരാം. സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ അങ്ങനൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. നമുക്കതൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. സോഫ്റ്റ്വെയറിൽ ഇതിൽ നമുക്ക് എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. എബൌട്ട് ഫോണിൽ നമുക്ക് സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എടുത്താൽ അതിൽ 1UI 2.1 ആണ് കിടക്കുന്നത്. മാത്രമല്ല ആൻഡ്രോയിഡ് വേർഷൻ 10, ആൻഡ്രോയിഡിൻ്റെ 10 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർഫേസ്. അപ്പോൾ അതാണ്. സെക്യൂരിറ്റി പാച്ച് ലെവൽ എടുക്കുന്നത് 1 ജൂലൈ 2020 അത് വലിയ മോശമൊന്നുമില്ല. ജൂലൈയിലാണല്ലോ, കുഴപ്പമില്ല. അത് ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരംഗമായിട്ടുള്ള ബാറ്ററിയാണ്. 6000 mAh വളരെ വലിയൊരു ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ ഫോണിൽ ഒരല്പം വെയിറ്റ് കൂടുതലുണ്ട്, ഒരല്പം തന്നെ കൂടുതലുള്ളൂ. അതല്ലാതെ നമുക്കങ്ങനെ ഫീൽ ചെയ്യൊന്നുമില്ല. പക്ഷേ കയ്യിൽ പിടിക്കുമ്പോൾ നല്ലൊരു കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നല്ലൊരു ഒഴുക്കൻ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്, പിടിക്കാനായിട്ട് നല്ല രസമുണ്ട്. 6000 mAh ബാറ്ററി 25 വോൾട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും കൂടിയിട്ട് അവർ തരുമ്പോൾ 0 to 100 വരെ ആവാൻ വേണ്ടിയിട്ട് അവർ അവകാശപ്പെടുന്ന സമയം 97 മിനിറ്റാണ് അവർ പറയുന്നത്. പിന്നെ ഇതിൽ 6000 mAh ബാറ്ററി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു റിവേഴ്സ് ചാർജിങ് ടെക്നോളജിയും കൂടി ഈ ഫോണിലുണ്ട്. അപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻറ്റും ഫേസ് ഐഡിയും സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഈ വിരലുകൊണ്ടാണ് ഫിംഗർ പ്രിൻറ്റ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്യണമെന്ന്, അപ്പോൾ തന്നെ തുറന്നു വരുന്നുണ്ട്. ലാഗൊന്നും കാണാനില്ല. ഒന്നുകൂടെ ഓഫ് ചെയ്യാം, ഒന്നുകൂടി ചെയ്യാം. ജസ്റ്റ് ഇതൊന്ന് ടച്ച് ചെയ്യുമ്പോഴേക്കും നമുക്ക് അൺലോക്കായി വരുന്നുണ്ട്. ഓഫ് ചെയ്തു. പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പവർ ബട്ടണാണെന്ന് വെച്ച് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ തുറന്നു വരുന്നുണ്ട്. അത് ഒരു ലാഗായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇനി അടുത്ത് നമുക്ക് ഫേസ് ആയിട്ട് നോക്കാം. ഇപ്പോൾ എൻ്റെ ഫേസിന് നേരെയല്ല വെച്ചിട്ടുള്ളത്. അത് നമ്മൾ ഫേസിന് നേരെ വയ്ക്കുമ്പോൾ മൊബൈൽ കാണുന്നില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ ഫേസിന് നേരെയല്ല വെച്ചുള്ള അത് ഫേസിലേക്ക് ആക്കുമ്പോൾ അപ്പോൾ തന്നെ നമുക്ക് അൺലോക്കായി. അവിടെ കാണിച്ചു തരാം. ഇത് നമ്മൾ ഫേസിന് നേരെ വയ്ക്കുന്നു, അപ്പോൾ അൺലോക്ക് ആവുന്നു. നമ്മളങ്ങോട്ട് നോക്കും കൂടി വേണം, എന്നാലും അത് അൺലോക്ക് ആവുള്ളൂ. കണ്ടോ, ലാഗായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. തുറന്നു വരുന്നുണ്ട് കേട്ടോ, കണ്ടു. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിൻ്റെ ലൈറ്റിൻ്റെ അതുകൊണ്ട്. ഒന്നുകൂടി കാണിച്ചു തരാം. കണ്ടോ, അതാണ്. അപ്പോൾ ഫേസ് ഐ ഡി ഫിംഗർ പ്രിൻറ്റും പ്രത്യേകിച്ച് ലാഗൊന്നുമില്ല. വളരെ നോർമലൊരു സ്പീഡ് തന്നെ നമുക്ക് ഫേസ് ഐ ഡിക്കും ഫിംഗർ പ്രിൻറ്റിനും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ക്യാമറ ഞാൻ കാണിച്ചു തരാം. ക്യാമറ റിവ്യൂ നമുക്ക് സെപ്പറേറ്റായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. 64 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 12 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ക്യാമറ, 5 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസർ, 5 മെഗാ പിക്സലിൻ്റെ മാക്രോ ലെൻസ്. ഇതിൽ നമുക്ക് സിംഗിൾ ടേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ എന്തിൻ്റെങ്കിലും ഒരു ഫോട്ടോ എടുക്കുമ്പോൾ, അതായത് നമ്മൾ വല്ല പരിപാടി നടക്കുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അത് നമുക്ക്
10 തരം കാര്യങ്ങളായിട്ട് കിട്ടും. അതായത് 7 ഇമേജും 3 തരം വീഡിയോകളും ആയിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെ പലതരം ഫിൽറ്റേഴ്സും വരുന്നുണ്ട് അതിൽ. അങ്ങനെ 7 ഇമേജും ഒരു 3 വീഡിയോയും ചേർത്തിട്ട് 10 എണ്ണമായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. ഈ സിംഗിൾ ടേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒരു ഒറ്റ ടാപ്പ് ചെയ്തിട്ട് നമ്മൾ അവിടുത്തെ വിഷ്വൽസ് എടുത്താൽ അത് എത്രയും കൊണ്ട് സെക്കൻഡ് അങ്ങോട്ടാണല്ലോ, പക്ഷേ നമുക്ക് അതിൽ അങ്ങനെ കിട്ടും. പിന്നെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ നമ്മൾ സാധാരണ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോറിൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാം. പ്രോ കാണാം, പനോരമ ആണെന്നുള്ളത്. നമുക്ക് പ്രോ ഉണ്ട്, പനോരമയുണ്ട്, മാക്രോ ഉണ്ട്, ഫുഡ് ഉണ്ട്, നൈറ്റ്, ലൈവ് ഫോക്കസ്, സൂപ്പർ സ്ലോ മോഷൻ, ഹൈപ്പർ ലാപ്സ് അങ്ങനെ ഓർമ്മയുണ്ട്. വീഡിയോയിൽ നമുക്ക് അൾട്രാ വൈഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതാണ് നമുക്ക് നോർമലി. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ M31 എഴുതിയത് കിട്ടുന്നുണ്ട്. M31s ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് വിചാരിക്കാം. ഒരു എക്സാമ്പിൾ ഇപ്പോൾ കാണിച്ചു തന്നത്. മറ്റേതൊക്കെ നമുക്ക് ക്യാമറ റിവ്യൂവിൽ കാണാം. അൾട്രാ വൈഡിൽ നമ്മളിടുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമുക്ക് വീഡിയോയിലും അൾട്രാ വൈഡ് ലഭ്യമാണ്. അതുപോലെ ഫോട്ടോ, ഇതാണ് നമുക്ക് M31 ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ അൾട്രാ വൈഡ് ഇടുമ്പോൾ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ഇത് അൾട്രാ വൈഡാണ്, ഇത് നോർമൽ, ഇത് അൾട്രാ വൈഡ്. അപ്പോൾ ക്യാമറയിൽ നമുക്ക് ഇങ്ങനെ വൈഡും അൾട്രാ വൈഡും നോർമൽ എടുക്കാൻ പറ്റും. അൾട്രാ വൈഡ് അത്യാവശ്യം നല്ലൊരു ഫീച്ചർ തന്നെയാണ്. അത്യാവശ്യം നന്നായിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ടൈമർ, പിന്നെ ആസ്പെക്ട് റേഷ്യോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ക്യാമറയുടെ റിവ്യൂ ഇടുമ്പോൾ നമുക്കതിൽ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും. ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള റിവ്യൂ നമുക്ക് ഈ ഒരു യൂസർ റിവ്യൂ ആയിട്ട് നമുക്ക് എടുത്തിടാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണത്. പിന്നെ ഇതിൽ കുറേ ആപ്സുകൾ അവർ തന്നിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഷോപ്പിംഗ്, പ്രൈം വീഡിയോ, ഡെയിലി ഹണ്ട്, സ്നാപ്ചാറ്റ്, അങ്ങനെ കുറേ ഒരു ആപ്സുകളുണ്ട്. എന്നാലും ചൈനീസ് ഫോണുകളിൽ കാണുന്ന അത്ര ആപ്പുകൾ നമുക്കിതിൽ കാണില്ല. എന്നാലും സാംസങ്ങിൻ്റെയും പിന്നെ ഗൂഗിളിൻ്റെ ആയിട്ടുള്ള കുറേ ആപ്സുകളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അതൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാനും പറ്റും. അൺഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിച്ചു തന്നു. അപ്പോൾ അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ചെയ്യാം. കണ്ടോ, അൺഇൻസ്റ്റാൾ ഉണ്ട്. പക്ഷേ ഗൂഗിളിൻ്റെയും സാംസങ്ങിൻ്റെയിലും അൺഇൻസ്റ്റാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. ഈ മൈ ഗാലക്സിയിലൊക്കെ ഡിസബിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ മാത്രമേ കാണുന്നുള്ളൂ. അതൊക്കെ സാംസങ്ങിൻ്റെ ആയതുകൊണ്ടായിരിക്കാം. അതിലൊന്നും ഇതിൽ അൺഇൻസ്റ്റാൾ ഉണ്ട്. ചില സാധനങ്ങൾക്കൊന്നും അൺഇൻസ്റ്റാൾ ഇല്ല. നമുക്ക് ഡിസബിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ മാത്രമേ കാണുന്നുള്ളൂ. അത് വെച്ച് ചേർത്തിയാൽ ബാക്കിയൊക്കെ നമുക്ക് വളരെ നല്ലൊരു ക്ലീനായിട്ടുള്ളൊരു ഇൻ്റർഫേസ് ആട്ടോ. അതുകൊണ്ട് അത് വളരെ നല്ലതാണ്. ഇതിൽ ഡാർക്ക് മോഡ് ഇട്ടുണ്ടെങ്കിൽ വളരെ വെറൈറ്റി ഡാർക്ക് മോഡാണ്. കാരണം AMOLED, അതും സാംസങ്ങിൻ്റെ സൂപ്പർ AMOLED സ്ക്രീനിൻ്റെ ഡാർക്ക് മോഡ് കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ റേഞ്ച് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഡാർക്ക് മോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഡാർക്ക് മോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടാവും. ഫുൾ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്ലാക്കാണ്. നമുക്ക് ഡിസ്പ്ലേ ഏതാണ് അല്ലെങ്കിൽ അതിൻ്റെ എഡ്ജോൾ ഏതാണ് അതുപോലെ അറിയാത്ത തരത്തിൽ ഫുൾ ബ്ലാക്കാണ് നമുക്കിതിൽ കിട്ടുന്നത്. അത്ര അധികം നല്ലൊരു ഡിസ്പ്ലേ ആണ്. ഡാർക്ക് മോഡ് ഇടുമ്പോൾ എല്ലായിടത്തും ഡാർക്ക് മോഡ് തന്നെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള എൻ്റെ റിവ്യൂ. നോർമൽ ഒരു യൂസേജിനാണെങ്കിൽ നമുക്ക് പറ്റുന്നൊരു ഫോൺ തന്നെയാണ് M31s. പക്ഷേ ഇതിൻ്റെ പ്രൈസൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കൂടുതലാണ്. ബാക്കിയുള്ള ഫോണുകളിൽ കിട്ടുന്ന പല ഫീച്ചറുകളും നമുക്ക് ഇതിൽ കിട്ടില്ല. എന്നാൽ ഇതിൽ കിട്ടുന്ന പല ഫീച്ചറുകളും മറ്റുള്ള ഫോണുകളിലും കിട്ടില്ല.
മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൊസസ്സർ തന്നെയാണ്. അതായത് ഒരു 21 റേഞ്ചിലൊക്കെ നമ്മളൊരു ഫോൺ വാങ്ങുമ്പോൾ അതിൽ അത്യാവശ്യം ഒരു നല്ലൊരു പ്രൊസസ്സർ നമ്മൾ ആഗ്രഹിക്കും. ഇതിലന്ന് അവർ തരുന്നത് സാംസങ്ങിൻ്റെ 13,000 14,000 ആ റേഞ്ച് വരുന്ന നമ്മുടെ M21 M31 അങ്ങനെ കുറേ ഫോണുകളുണ്ട്. സാംസങ്ങിൻ്റെ ഒരുപാട് ഫോണുകളിൽ ഉപയോഗിക്കുന്ന എക്സിനോസിൻ്റെ 9611 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസസ്സറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അത് ഇതിൻ്റെ ഒരു ഡ്രോബാക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്ക് കൂട്ടാം. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിന് പറ്റിയൊരു പ്രോസസ്സർ അല്ല അത്. വളരെ ഒരു താഴ്ന്ന ലെവലിൽ പെർഫോം ചെയ്യുന്ന ഒരു പ്രോസസ്സറാണ്. അതും 10 നാനോമീറ്ററിൻ്റെ ആണ് ടെക്നോളജിയിൽ വരുന്നത്. ബാറ്ററിയും പിന്നെ നമ്മളൊരു നോർമൽ യൂസേജാണ് ഒരു ഉപയോഗിക്കുന്നുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊരു പ്രശ്നമായിട്ട് വരില്ല. പ്രോസസ്സർ ഒരു മെയിൻ പ്രശ്നമായിട്ട് വരില്ല. കാരണം നമ്മൾ ഡെയിലി യൂസേജ് അല്ലാതെ ഗെയിം കളിക്കാനായിട്ട് നമ്മൾ ഈ ഫോൺ വാങ്ങുകയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ഇതിനേക്കാളും ബെറ്റർ ഫോണുകൾ നമുക്ക് ഗെയിം കളിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു പെർഫോമൻസോട് കൂടിയിട്ട് നല്ല പ്രോസസ്സറുകളായിട്ട് വേറെ ലഭിക്കാനുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഡ്രോബാക്കാണ്. അടുത്ത തവണയെങ്കിലും അവരത് പരിഹരിക്കുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ നമുക്ക് വരാൻ പോകുന്നുണ്ട് ഇനി M51 എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ അവർ ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട് സെപ്റ്റംബർ 10th. അപ്പോൾ അതിൽ നമുക്ക് സ്നാപ്ഡ്രാഗൻ്റെ പ്രൊസസ്സർ എന്നാണ് അവർ റിവീൽ ചെയ്തിട്ടുള്ളത്. അത് ഏതാണെന്നൊന്നും അവർ റിവീൽ ചെയ്തിട്ടില്ല. അത് 730 ആണോ 720 ആണോ അങ്ങനെ ഒന്നും അവർ റിവീൽ ചെയ്തിട്ടില്ല. അതിൻ്റെ പ്രൈസും നമുക്ക് റിവീൽ ചെയ്തിട്ടില്ല. അത് വേറെ കാര്യം. അതൊരു 20,000 25 ആ റേഞ്ച് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അവർ മിക്കവാറും അത് 30 റേഞ്ച് ആവാനാണ് ചാൻസ്. കാരണം അതൊരു 6000 mAh ആണ് നമുക്കൊരു ഹ്യൂജ് ബാറ്ററി എമൗണ്ട് ആയിട്ട് നമ്മൾ കാണുമ്പോൾ അവരത് 7000 mAh ബാറ്ററി ആയിട്ടാണ് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് വരുമ്പോൾ കാണാം. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് എക്സിനോസിൻ്റെ 9611 എന്നിട്ടുള്ള പ്രോസസ്സർ മാത്രമാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ GPU പറയുകയാണെങ്കിൽ GPU വന്നിട്ട് മാലി G72 M31 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു GPU ആണ് വരുന്നത്. പ്രോസസ്സർ 9611 എന്ന് പറഞ്ഞിട്ടുള്ള 10 നാനോമീറ്ററിൻ്റെ എക്സിനോസിൻ്റെ സാംസങ്ങിൻ്റെ തന്നെ പ്രോസസ്സറാണ്. അപ്പോൾ അതൊക്കെയാണ്. സൂപ്പർ AMOLED 6.5 ഇഞ്ച് സ്ക്രീൻ വരുന്നുണ്ട്. 6000 mAh 25 വാൾട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. 0 to 100 ഫാസ്റ്റ് ചാർജ് ആവാൻ വരുന്ന സമയം 97 മിനിറ്റാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിലെ ക്യാമറ എന്ന് പറയുന്നത് 64 മെഗാ പിക്സലിൻ്റെ 12 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ്, 5 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസർ, 5 മെഗാ പിക്സലിൻ്റെ മാക്രോ ക്യാമറ. പിന്നെ ഇതിൽ കുറേ ഫീച്ചറുകൾ വരുന്ന സിംഗിൾ ടേക്ക് സെൽഫി 32 മെഗാ പിക്സലിൻ്റെയാണ്. പിന്നെ കുറേ അധികം ഫിൽറ്ററുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബാക്ക് ക്യാമറയിൽ നിന്ന് ഫ്രണ്ട് ക്യാമറയ്ക്കും ഫ്രണ്ട് ക്യാമറയിൽ നിന്ന് ബാക്ക് ക്യാമറയ്ക്കും നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും, വീഡിയോ കട്ടാവാതെ തന്നെ. അങ്ങനെ ഒരുപാട് ഫീച്ചറുകളുണ്ട്. പിന്നെ ഞാനിത് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇനി ഇതിൻ്റെ യൂസർ റിവ്യൂ ആയിട്ട് എടുത്തിടുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ ഒരു ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഇതിൻ്റെ കൂടെ കേസ് കിട്ടുന്നില്ല, ടെമ്പർ ഗ്ലാസ് കിട്ടുന്നില്ല. ആകെ കിട്ടുന്നത് 25 വാൾട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് മാത്രമാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. ഇനി ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. താങ്ക് യു.